നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് നാട്ടിൽ നിന്ന് പ്രത്യേകിച്ച് ഇച്ചിക്കുട്ടിന് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഒരു പെട്ടി നിറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെ കൊണ്ടുവന്നേക്കണേന്ന് നമുക്ക് തുറന്നു നോക്കാം. ഞാൻ ജസ്റ്റ് ഈ ഒരു ഇത് മാത്രം കട്ട് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയല്ലെന്ന് അറിയില്ല. ചില സമയം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയാന്ന് എനിക്ക് അറിയില്ല അല്ലേ. ഇച്ചിക്കുട്ടിന് ഓണത്തിനുള്ള സാധനങ്ങൾ ഒരു പെട്ടി നിറച്ച് ഇതൊക്കെ നമുക്ക് ഇവിടെ വെക്കാം. അറിയാം നോക്കട്ടെ. നമ്മുടെ നൂലപ്പം ഉണ്ടാക്കുന്നതാണ്ടോ, അത് ഇവിടുന്ന് വാങ്ങിയിട്ട് ഇച്ചിക്കുട്ടിന് നൂലപ്പം നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ വീട്ടിൽ മിക്സറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് ഞാൻ തന്നെ. പക്ഷെ അപ്പൊ അത് ഈ ഒടിഞ്ഞു പോണ ഇവിടെ വാങ്ങുന്നതൊക്കെ എന്താ ചുമക്കണേ, അപ്പൊ ഒടിഞ്ഞു പോണു. അപ്പൊ അതുകൊണ്ട് നാട്ടിൽ നിന്ന് വാങ്ങിയിട്ട് അയച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പാഴ്സൽ അയക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ പ്രത്യേകം പറഞ്ഞത് കേട്ടോ. പുതിയ മോഡലൊക്കെയാണല്ലോ ഡിസൈൻ. അപ്പൊ നമ്മൾ സാധാരണ കാണുന്ന ഒരു തിരിക്കുന്ന സംഭവം തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഒരു വ്യത്യാസം പറഞ്ഞാൽ ഇവിടെ ബാക്ക് തുറക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മാവ് മേളിൽ നിന്നല്ല തുറന്നിട്ടിടാം, ഇത് താഴെ നിന്ന് തുറന്നിട്ടിടാം. ഞാൻ ഇവിടെ കണ്ടിരുന്നു ഇങ്ങനത്തെ മോഡല് ആണോ. അതെ കൊറേ അച്ചുകളുണ്ട് അതിന്റെ. പിന്നെ ഇച്ചിക്കൂട്ടിന് എല്ലാ ദിവസവും നൂലപ്പം അല്ലേ, നൂലപ്പം നൂലപ്പം പഞ്ചസാര അതാണ് അവന്റെ ഭക്ഷണം. അപ്പൊ ഇതോടെ ഇരിക്കട്ടെ. അപ്പൊ ഞാൻ അടുത്തതൊക്കെ എന്താന്ന് നോക്കാം നമുക്ക്. ഇതിനകത്ത് കൊറേ സാധനങ്ങളുണ്ട്. നല്ല ജാതിക്കണം എന്നൊക്കെ ഫസ്റ്റ് എന്തായിരിക്കും ഇത്തിരി മറ്റേ സർപ്രൈസ് ആയിട്ട് എന്താ കോക്രോച്ചാ കോക്രോച്ച് ദേച്ചിക്കൂട്ടിന് ചവനപ്രാശം. അതവിടെ ഒരു അണ്ടല്ലോ അവിടെ ഉണ്ടാക്കുന്നതാ. ദേച്ചിക്കുട്ടിന്റെ ഫീവറൊക്കെ മാറി ഹെൽത്തി ആവാൻ വേണ്ടിട്ട്. അത് നാട്ടില് വീടിന്റെ അടുത്തുള്ള ഉണ്ടാക്കുന്ന ഒരു വൈദ്യന്റെ സ്ഥലമുണ്ട്. അപ്പൊ അവിടുന്ന് ഇതൊക്കെ ഞാൻ മെയിനായിട്ട് അയക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വാങ്ങിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. കുറെ കുഞ്ഞു കുഞ്ഞു പൊടികളുണ്ട്. ന്യൂസ് പേപ്പറിലെ റാപ്പ് ചെയ്ത് വെച്ചേക്കാം. ഇത് നമ്മുടെ വീട്ടിൽ ജാതിക്കയും ജാതിപത്രി ഉണ്ടായിരുന്നു കേട്ടോ. അത് കൊടുത്തു വിട്ടേക്കുന്നതാ. ജാതിപത്രി വേണമെന്ന് പറഞ്ഞപ്പോ കൊടുത്തു വിട്ടേക്കുന്നതാ. അത് എന്തൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ വേണമെന്ന് പറഞ്ഞ ഒരു ഐറ്റം കേട്ടോ, ജാതിപത്രി ജാതിക്കും. ഉച്ചക്കുട്ടിനാണ് തുറന്നു നോക്കണേ. കൊറേ ഫ്രഷ് സാധനങ്ങൾ. ഗുരുവായൂരത്ത് പഞ്ചസാര, അങ്ങനെ കൊറേ അമ്പലങ്ങളിലെ പ്രസാദം ഉണ്ടത്. അപ്പൊ അടുത്ത് കൊറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിട്ടായിരുന്നു പറയണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചേക്കണ കേട്ടോ. ചന്ദനമുണ്ട്, ഗുരുവായൂരത്തെ പഞ്ചസാര ഉണ്ട്. അവർ ഭയങ്കര നൊസ്റ്റാൾജിക്കൽ. നമുക്ക് ഗുരുവായൂർ പോകുമ്പോ പണ്ട് നമ്മൾ അവിടെ പോയി കഴിഞ്ഞാല് ഗുരുവായൂരത്തെ പഞ്ചസാര എന്തായാലും നമ്മൾ വാങ്ങും. അതിങ്ങനെ ചുമ്മാ ഇങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഭയങ്കര അവിടെ നമ്മള് ഇവിടെ പോയപ്പോ അമ്പലത്തിൽ പോയപ്പോ കഴിച്ചില്ലേ, ഈ ചൂടിന് ഇഷ്ടമായി പറഞ്ഞില്ലേ, ആ സാധനമാണിത്. മലരുണ്ടോ നമ്മുടെ ഇവിടെ ബാംഗ്ലൂരിൽ മലർ കിട്ടുന്ന അമ്പലത്തിൽ പോകുമ്പോ മലയാളികളുടെ അമ്പലത്തിൽ പോയാൽ മാത്രമാണ് പ്രസാദത്തിൽ ഉണ്ടാവുക. അല്ലാണ്ട് ഷോപ്പിലൊന്നും അങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്നില്ല. പൊരിയൊക്കെ കിട്ടും, മലർ കിട്ടില്ല. അപ്പൊ അതേ മലരുണ്ട് നമ്മുടെ. പ്രത്യേകിച്ച് ഓണം വരുമ്പോ നമ്മള് തൃക്കാക്കരപ്പനൊക്കെ വെക്കുമ്പോ ആ വിളക്കത്ത് വെക്കാനായിട്ട് നമ്മള് മലരൊക്കെ വെക്കും. അപ്പൊ അതിന് വേണ്ടിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇത് നമുക്കൊരു വലിയൊരു കെട്ടുണ്ട് കേട്ടോ. ഇത് സിസ്റ്റർ വെച്ച് കട്ട് ചെയ്യാം. കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ കട്ട് ചെയ്യട്ടെ ആദ്യം. കവറ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. തുറന്നപ്പോ തന്നെ നമ്മുടെ കായ വറുത്തുണ്ട്. ഓണത്തിന് കായ വറുത്തില്ലെങ്കിൽ എന്ത് നമ്മുടെ ജിയോന്റെ കേട്ടോ. അത് നാട്ടിലൊരു ഫേമസ് ആയിട്ടുള്ള ഒരു ബേക്കറിയാണ്. നല്ല ചിപ്സാണ്, നല്ല വെളിച്ചെണ്ണ പറഞ്ഞ ചിപ്സ് ആട്ടോ. അതെ, എറണാകുളം പറവൂര് അവിടത്തെയാണത്. പിന്നെ വീട്ടിൽ അമ്മ ഉണ്ടാക്കിയതാന്നുകൊണ്ട് ചെറിയൊരു പാക്കറ്റിൽ ഇങ്ങനെ ഒരു മുറുക്കുണ്ട്. വാങ്ങിയതാ തോന്നില്ല കേട്ടോ കണ്ടിട്ട്. പൊട്ടറ്റോ ചിപ്സ് ഇച്ചിക്കുട്ടിന്റെ ഫേവറേറ്റ് ചില്ലി ഉള്ളത്. മറ്റേ നമ്മുടെ നൊസ്റ്റാൾജിക് ഐറ്റം നമ്മുടെ ചെറിയ ബിസ്ക്കറ്റില്ലേ, അതും ചെയ്യേണ്ടത് കേട്ടോ.
ബിസ്ക്കറ്റ് ഇച്ചിരി അങ്ങനെ പരിചയം വഴിയില്ല കേട്ടോ. ഇതത്ര കണ്ടിട്ടില്ല ചൂട്. പിന്നെ ഇതാണ് നമ്മുടെ കപ്പോർത്ത് കേട്ടോ, അതും ചെയ്യേണ്ടത് തന്നെയാണ്. പൊട്ടറ്റോ ചിപ്സ് എരിവില്ലാത്തത്, അതെന്താ നോക്കട്ടെ. അതേ നമ്മുടെ ശർക്കര വരട്ടിയാണ് വരുന്നത്. അപ്പൊ ഓണത്തിനുള്ള നമ്മുടെ കായ വറുത്തതും ശർക്കര വരട്ടിയും റെഡി. അപ്പൊ ഞാൻ ഉണ്ടാക്കണ്ട അല്ലേ ചേട്ടാ? എല്ലാ ചേട്ടന്റെ ഫേവറേറ്റ് ആണെന്ന് പറയാം. അപ്പൊ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടില്ല അവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പൊ പിന്നെന്താ ചേട്ടന് പറയാനുള്ളത്? അവച്ചുകൊണ്ട് ബയ്യാന്ന് പറയാം, കാരണം ഇതൊക്കെ ഇനി പൊട്ടിക്കണവന്, അതിനാണ് ഈ ബായ് പറഞ്ഞു ഓടുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ, നാട്ടിൽ നിന്ന് വന്ന പെട്ടി പൊട്ടിക്കൽ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി. അതിന്റെ കൂടെ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. എല്ലാവരും ഹാപ്പി ഓണം പറയിച്ചു. അപ്പൊ എല്ലാവരും ഓണൊക്കെ സന്തോഷമായിട്ട് ആഘോഷിക്കുക. നാട്ടില് മഴയും ഇതൊക്കെ ഉണ്ടെന്നുള്ള അറിയാം, എന്നാലും പറ്റും പോലെയൊക്കെ ആഘോഷിക്കുക. മറ്റൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.